ഹായ് ഫ്രണ്ട്സ്, ഇത് സാജ് ആലപ്പുഴയാണ്. കൊടും വേനലിൽ ഒരു നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്നെത്തിയിരിക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇനിയും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ചാമ്പക്ക ജ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. എങ്ങനെ ഒരു ചാമ്പക്ക ജ്യൂസ് ഉണ്ടാക്കി നമുക്ക് കുടിക്കാമെന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ വീഡിയോ വിശേഷങ്ങളിലേക്ക് പോകാം. ആദ്യമായി ചാമ്പക്ക എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തുള്ള സീഡും ഈ അഴുക്കും ഒക്കെ എടുത്തിട്ട് കളഞ്ഞ് അതിനെ വൃത്തിയാക്കുക. ഇനിയിപ്പോൾ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്നുമില്ല, ഒരു ചെറിയ ഇച്ചിരി പൂക്കൾ ഇത് ഉണങ്ങിയിട്ട് അതിൻ്റെ ഇതും ആ സീഡും എടുത്ത് കളഞ്ഞ് നമ്മളിതിനെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചാമ്പക്ക റെഡിയായി കഴിഞ്ഞു. ഇതിനെ നമ്മൾ മിക്സി ജാറിലേക്ക് അത് ജ്യൂസിൻ്റെ ആവശ്യത്തിനായി നമ്മൾ എടുക്കുകയാണ്. നമുക്ക് ആവശ്യാനുസരണം നമ്മൾ ചാമ്പയ്ക്ക എടുത്ത് മിക്സിയിലോട്ട് ഇടുക. ഇനി അതിലേക്ക് ആവശ്യമായ നാരങ്ങ പിഴിഞ്ഞ നാരങ്ങ നീര്, ഇതിൻ്റെ ഉപ്പും, ഇതിന് പുളിയും, പുളിയും ഒന്നും വരാതിരിക്കാൻ, ചാമ്പയ്ക്കകത്തുള്ള പുളിയും ഒക്കെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ നീര് ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിനാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനെടുക്കാം. അതിനുശേഷം ആവശ്യത്തിനനുസരിച്ച് ശകലം വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ജ്യൂസിലേക്ക് വേണ്ടി മിക്സിയിലോട്ട് വെക്കാം. ഇപ്പം നമ്മുടെ ചാമ്പയ്ക്ക ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. ഇത് നമ്മളൊരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് അരിച്ചെടുക്കണ്ട. നമുക്കിങ്ങനെ അരിച്ചെടുക്കാം. അരിച്ചെടുത്തില്ലെങ്കിൽ അതിൻ്റെ കുരുവും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാകും കുടിക്കുന്നതിലേക്ക്. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാൻ വേണ്ടി നമുക്കെടുക്കാം. അങ്ങനെ നമ്മുടെ ചാമ്പയ്ക്ക ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. പിന്നെ ഒരു ഗാർബിഷ് നമുക്കിത് അതും കൂടെ വെച്ച് കൊടുക്കാം ഒരു ഷോയ്ക്ക്. നമ്മുടെ ചാമ്പയ്ക്ക ജ്യൂസ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.